അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് ഈ പ്രഭാതം നമുക്ക് ആത്മീയമായിട്ട് തുടങ്ങാം. ഇലാ ഹദ്റത്തി റൂഹി നബിയിനാ വശഫീഇനാ വഹബീബിനാ വസയ്യിദിനാ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة جميع الأنبياء والمرسلين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة أزواج رسول الله صلى الله عليه وسلم وأولاده وجميع أهل بيته أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وعليكم السلام ورحمة الله وبركاته. وإلى حضرة أزواج رسول الله صلى الله عليه وسلم وأولاده وجميع أهل بيته أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة جميع أصحاب البدريين وسائر الصحابة كلهم أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. നമ്മൾ ലൈവിന് സമയമില്ല, ഞാൻ പിന്നെ ലിങ്ക് ഷെയർ ചെയ്യാറില്ല. നമ്മളതങ്ങോട്ട് തീരണം. അതിൻ്റെ ഇടയിൽ കൂടി വരുന്നവരൊക്കെ ചൊല്ലണമെങ്കിൽ ചൊല്ലിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇടുന്ന അത്രേ ഉള്ളൂ. وإلى حضرة أويس القرن وأمه رضي الله عنهما وإلى حضرة جميع الأقطاب والأغياث والأولياء والشهداء من لدن آدم النبي عليه السلام إلى يوم القيامة من الجن والإنس ذكرا وأنثى إلى يوم القيامة من الجن والإنس ذكرا وأنثى أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة هذا الولي وآبائه وأمهاته وأساتذته ومشايخه وإلى حضرة آبائنا وأمهاتنا وسائر أقاربنا وجميع المسلمين والمسلمات كلهم أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين.
وإلى حضرة تاج العلماء قدس الله سره العزيز وإلى حضرة يمي أستاذ قدس الله سره العزيز وإلى حضرة بصورة قدس الله سره العزيز وإلى حضرة بحر العلوم وكي أستاذ قدس الله سره العزيز وإلى حضرة سيم ولي الله مدبري قدس الله سره العزيز وإلى حضرة سيد نبي منفرمي قدس الله سره العزيز وإلى حضرة تلو لنغاري باب مسليا قدس الله سره العزيز وإلى حضرة جابر النغاري باب مسليا قدس الله سره العزيز وإلى حضرة عاشق الرسول كندور أستاذ قدس الله سره العزيز وإلى حضرة سيد يوسف الجيلاني وإلى التودن باب قدس الله سره العزيز كلهم أجمعين. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. നമ്മൾ നിന്നൊക്കെ മരണപ്പെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, അതുപോലെ ഭാര്യ, മക്കൾ, അയൽവാസികൾ, ബന്ധുമിത്രാദികൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ ആരെല്ലാം ഉണ്ടോ അവരൊക്കെ ഹദ്റത്തിലേക്ക് ഇൻഷാ അല്ലാഹ് ഒരു ഫാത്തിഹ ഓതി ഹദിയ ചെയ്യാം. അൽ ഫാത്തിഹ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ഒരു ദിവസം മുഴുവൻ ദിക്ർ ചൊല്ലിയ പ്രതിഫലം കിട്ടുന്ന അതിമഹത്തായ ദിക്ർ ഒരു 3 പ്രാവശ്യം എല്ലാവരും ചൊല്ലിക്കോളാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അല്ലാഹു സുബ്ഹാനഹു ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് സ്വലാത്തുൽ ഫാത്തിഹ ഒരു 3 പ്രാവശ്യം എല്ലാവരും ചൊല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم. صلاة الطب إن شاء الله 3 പ്രാവശ്യം. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. إن شاء الله 500 സ്വലാത്ത് ചൊല്ലുന്ന മജ്‌ലിസിലേക്ക് കടക്കാൻ പോവാണ്. കഴിയുന്നത്ര ചൊല്ലണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല
സ്വലാത്തിൻ്റെ ബർക്കത്തോട് നമ്മുടെ ഇരുലോകം അല്ലാഹു സുബ്ഹാനഹു വിജയിപ്പിച്ച് തിരുമാറാകട്ടെ. ആഖിബത്ത് അല്ലാഹു സുബ്ഹാനഹു നന്നാക്കി തിരുമാറാകട്ടെ. സ്വലാത്ത് ചൊല്ലുന്ന മുഴുവൻ ആളുകളുടെയും ഹലാലായ മുറാദ് അല്ലാഹു സുബ്ഹാനഹു ഹാസിലാക്കി തിരുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ അല്ലാഹു സുബ്ഹാനഹു നീക്കി റാഹത്തും സന്തോഷവും അല്ലാഹു സുബ്ഹാനഹു എല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. സഹോദരിയുടെ അസുഖം ജോലി ചെയ്യുന്ന ഹാജിക്ക് വേണ്ടി മൊത്തം ദുആ ചെയ്യണം. എന്താണ് പേര്? അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ മുറാദും അല്ലാഹു സുബ്ഹാനഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ അൽഹംദുലില്ലാഹ് അവിടെ എല്ലാ വിഷമങ്ങളും പ്രയാസമൊക്കെ അല്ലാഹു സുബ്ഹാനഹു നീക്കി റാഹത്തും സന്തോഷവും അല്ലാഹു സുബ്ഹാനഹു നൽകുമാറാകട്ടെ. ആമീൻ. അപ്പോൾ 500 സ്വലാത്ത് ചൊല്ലാം. അല്ലാഹു സുബ്ഹാനഹു കബൂലാക്കട്ടെ. ഹബീബായ മുത്തുനബി ഞങ്ങളെ സ്നേഹിക്കുന്ന അവിടുത്തെ ആശിഖീങ്ങളുടെ മുഹബ്ബീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി തീരുമാറാകട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم എല്ലാവർക്കും സുഖമാണ്. അൽഹംദുലില്ലാഹ് റാഹത്തായിട്ട് പോകുന്നുണ്ട്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم യാസീൻ ഒമാൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തു തടസ്സങ്ങളുണ്ടെങ്കിലും ഒക്കെ നീക്കി റാഹത്തും സന്തോഷവും അല്ലാഹു സുബ്ഹാനഹു നൽകുമാറാകട്ടെ. എത്രയും പെട്ടെന്ന് ആ പ്രോസസിങ് അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പത്തിലാക്കി തരുമാറാകട്ടെ. എല്ലാ തട്ടുമുട്ടുകളും പ്രശ്നങ്ങളും എല്ലാ തടസ്സങ്ങളും അല്ലാഹു സുബ്ഹാനഹു നീക്കി റാഹത്തും സന്തോഷവും അല്ലാഹു സുബ്ഹാനഹു നൽകുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم സ്വലാത്തിൻ്റെയും മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെയും നമ്മുടെ എല്ലാവരുടെയും കുടുംബ ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറ് ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. സ്നേഹമുള്ള ഇമ്പമുള്ള കുടുംബജീവിതം നയിക്കാൻ മരണം വരെ സന്തോഷത്തോടെ കഴിയാൻ അല്ലാഹു സുബ്ഹാനഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم എത്രയും പെട്ടെന്ന് പൂർണ്ണ ആരോഗ്യം നൽകുമാറാകട്ടെ. എല്ലാ അസുഖങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരുടെയും ബദരീങ്ങളുടെയും സ്വലാത്തിൻ്റെ ഒക്കെ ബർക്കത്തുകൊണ്ട് പരിപൂർണമായ ആജിലായ ഷിഫ നൽകുമാറാകട്ടെ. ചെയ്യാതെ തെറ്റില്ലാതെ കണ്ണു കുടിപ്പിക്കുന്നു. ബാദറിൽ വരെ ഇബ്ലീസ് ഇറങ്ങിയിരിക്കുന്നു. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ അപ്പോൾ അതൊന്നും കാര്യം നമ്മളെ നിയ്യത്ത് എന്താണോ അത് വെച്ചിട്ട് അങ്ങോട്ട് പോവുക. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു, മറ്റുള്ളവർ എന്താ നമ്മളാക്കുന്നു, എന്ത് പറയുന്നു ഒന്നും നമ്മൾ നോക്കണ്ട. ഖിയാമത്ത് നാൾ അടുത്തുകൊണ്ടിരിക്കുന്നിടത്തോളം എന്താണ് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം ഇടങ്ങേറ് ഒരുപാടുണ്ടാവും. അത് നമ്മൾ ആ ഭാഗത്തൊക്കെ മെയിൻറ്റെയിൻ ചെയ്യേണ്ട. നമ്മൾ ഹൈർ എന്താണോ അതങ്ങനെ ചെയ്യുക, അതങ്ങനെ പോവുക. മറ്റുള്ളവരുടെ എന്തെങ്കിലും എഴുതിക്കോട്ടെ, എന്തെങ്കിലും പറഞ്ഞോട്ടെ, അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട. അതിൻ്റെ ഒരു ആവശ്യമില്ല. തളർത്താൻ ചിലപ്പോൾ 100 ആൾക്കാരുണ്ടാവും, കൈ പിടിക്കാൻ ചിലപ്പോൾ ഒരാൾക്കാരെ ഉണ്ടാവുള്ളൂ. ആ ഒന്നിനെ മാത്രമേ മെയിൻ്റാക്കി ബാക്കി 99 എടുത്ത് ഒന്ന് വേസ്റ്റ് കൊട്ടിക്ക് ഇടുക. അതിൽ അത്രയേ ഉള്ളൂ. അത് പലപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട് ഒരാൾക്കാരെന്ത് ഒരാളും ഇല്ല, പിന്നെ എന്തിനാ ലൈവ് ഇട്ടിക്കണം, എന്തിനാ ലൈവ് ഇടണം. ഞാൻ ലൈവ് ഇടുന്ന മൊത്തത്തിലല്ല, ഞാൻ ലൈവ് എൻ്റെ ഇതും കാര്യങ്ങളൊക്കെ ചൊല്ലി തീർക്കാനൊക്കെയാണ്. കാരണം ലൈവ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, അവിടെ ഇരുന്നിട്ട് അങ്ങനെ കൃത്യമായിട്ട് അത് തീർക്കാൻ പറ്റും.
മറ്റേത് നമ്മൾ അലസമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞും കളിച്ചൊക്കെ ആയിട്ട് അതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആവില്ല. അപ്പോൾ അതിനൊക്കെയാണ് നമ്മളെ ലൈവ് ഇടുന്നത്. അതിൽ വരുന്നവർക്ക് പങ്കെടുക്കാം, ചൊല്ലാം. അപ്പോൾ അതിനുള്ള ഗുണങ്ങൾ അവർക്കുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മക്കത്തായതുകൊണ്ട് എനിക്ക് 1 ലക്ഷം കിട്ടും. അപ്പോൾ എനിക്ക് മറ്റുള്ളിടത്തേക്ക് എനിക്ക് നോക്കേണ്ട യാതൊരു ആവശ്യമില്ല. അതായത് മറ്റുള്ള സ്ഥലങ്ങളെക്കാട്ടും 1 ലക്ഷം പവറാണ് മക്കത്ത്. അപ്പോൾ എനിക്ക് അത് വലിയ സന്തോഷമാണ്. അപ്പോൾ നമ്മൾ മറ്റുള്ളവർ എന്ത് പറയുന്നു എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ നോക്കണ്ട. നമ്മൾക്ക് നമ്മുടെ നിയ്യത്ത് എന്താണോ അത് വെച്ചിട്ട് നമ്മൾ പോവുക, അത്രേ ഉള്ളൂ. അതെ ഇൻഷാ അല്ലാഹ്. ഈ സ്വരം എന്നും അള്ളാഹു നിലനിർത്തി തിരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു ധാരാളം ദിക്റുകൾ ചൊല്ലാൻ, ആത്മീയമായ ദിക്റുകൾ ചൊല്ലാനും അതിലൂടെ നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം അള്ളാഹു സുബ്ഹാനഹു നൽകുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم അള്ളാഹു സുബ്ഹാനഹു കബൂൽ ചെയ്യുമാറാകട്ടെ. സ്വലാത്തിൻ്റെ ബർക്കത്തുകൊണ്ട് എല്ലാ വിഷമങ്ങളും അള്ളാഹു സുബ്ഹാനഹു തീർത്ത് തരുമാറാകട്ടെ. സ്വലാത്ത് എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമാണ്. നമ്മൾ ചൊല്ലുന്നതിൻ്റെ നിയ്യത്തനുസരിച്ച് എൻ്റെ പവർ ഉണ്ടാകും എന്നുള്ളതാണ്. സ്വലാത്ത് എങ്ങനെ ചൊല്ലിയാലും കൂടിയുള്ള കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു നമ്മൾ കബൂൽ ചെയ്യട്ടെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്താൽ മറ്റുള്ളവരിലേക്ക് എത്താനൊരു കാരണമാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന് വേണ്ടി ചിലവഴിക്കുന്ന സമയം, ആരോഗ്യം, സമ്പത്ത് ഒക്കെ, ആരോഗ്യം എന്ന് പറഞ്ഞാൽ ലൈക്കടിക്കലൊക്കെ ആരോഗ്യത്തിൽപ്പെട്ടു. സമയം അത് ഒരു മജ്‌ലിസ് ചിലവാക്കുമ്പോൾ ഒരുപാട് ഫായിദകൾ അതിനുണ്ട്. അതും കൊണ്ടും ഒരു ഗുണമാണ്. ശാരീരികമായും മാനസികമായിട്ടെന്നാൽ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക. ശാരീരികമായിട്ടുള്ള വിരലിൻ്റെ ഒന്നാണ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒക്കെ അതിൽപ്പെട്ട തന്നെയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഇഷ്ക് നമുക്കെല്ലാവർക്കും, അവിടുത്തെ തിരുനോട്ടം നമുക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു നൽകുമാറാകട്ടെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. الحمد لله. الله بركته يت. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم അള്ളാഹുവേ ചൊല്ലുന്ന സ്വലാത്തുകൾ നീ കബൂലാക്കണേ റഹ്മാനെ. സ്വലാത്തിൻ്റെ മജ്‌ലിസിൽ വന്നിരുന്നു കൊണ്ട് അതിനു വേണ്ടി സഹകരിക്കുന്ന അതിനു വേണ്ടി സമയം ചിലവഴിക്കുന്നവരുടെയൊക്കെ ജോലിയിൽ, ഇൽമിൽ, കുടുംബജീവിതത്തിൽ, സമയങ്ങളിൽ, ദാമ്പത്യ ജീവിതത്തിൽ, സാമ്പത്തിക മേഖലയിലൊക്കെ നല്ല ബറക്കത്ത് നീ ഏറ്റി കൊടുക്കണം റഹ്മാനെ. ഖൈറായ എല്ലാ ഫതഹുകളും നീ തുറന്നു കൊടുക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ഇതിനു വേണ്ടി ലൈക്ക് ചെയ്യുന്നവരും ഷെയർ ചെയ്യുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരും സമയം കണ്ടെത്തുന്നവരൊക്കെ അള്ളാഹുവെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശിഖീങ്ങളായി അവിടുത്തെ മുഹബ്ബീങ്ങളായി ഒക്കെ നീ ഞങ്ങളൊക്കെ ഉൾപ്പെടുത്തണം റഹ്മാനേ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم മുഹമ്മദ് ഷരീഫ് പി എ. ഞാൻ നാട്ടിൽ മലപ്പുറം ജില്ല കോട്ടക്കൽ. ഇപ്പോൾ ഉള്ളത് വിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ ഇവിടെ ഒരു വീട്ടിൽ ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ചെയ്യാണ്. 13 വർഷത്തോളമായി. അല്ലാഹു നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിൽ വന്ന് സ്വീകാരപ്രദമായ ഹജ്ജ് ഉംറ ചെയ്യാനും മദീന സിയാറത്ത് ചെയ്യാനും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതിനുള്ള എല്ലാ വഴികളും സാമ്പത്തികമായിട്ടും ആരോഗ്യപരമായിട്ടും മാസമായിട്ടൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. സ്വന്തം വീടാവാൻ ആശയം അള്ളാഹു വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. സ്വലാത്തിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട്, മദ്വീങ്ങളുടെയൊക്കെ ബർക്കത്ത് കൊണ്ട്, മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു ഖൈറായ ഫാത്തിഹ തുറന്ന് തരുമാറാകട്ടെ. വീടില്ലാത്ത എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു സ്വലാത്തിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട്, പുണ്യമാക്കപ്പെട്ട റബീഅ് വസന്തത്തിൻ്റെ കാലം നമ്മളിലേക്ക് കടന്നു വരണം. അതിൻ്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല വീടില്ലാത്തവർക്ക് വീട്, മക്കളില്ലാത്തവർക്ക് ഹൈറായ മക്കളെയും ഒക്കെ, ജോലിയില്ലാത്ത ആളുകളുണ്ട്, അള്ളാഹു സുബ്ഹാനഹു ഒക്കെ ഹൈറായ ഫാത്തിഹ എന്താണ് അത് എളുപ്പാക്കി കൊടുക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അലി വിസ അടിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് എല്ലാ തടസ്സങ്ങളും നീക്കി എളുപ്പമാക്കി തെരുമാറാകട്ടെ. ഹലാലായത് സമ്പാദിക്കാനും ഹലാലായിലൂടെ ജീവിക്കാനൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. إن شاء الله إن شاء الله. അല്ലാഹു സുബ്ഹാനഹു ജോലിയിലൊക്കെ നല്ല ബറക്കത്ത് നൽകട്ടെ. കച്ചവടത്തിൽ ബിസിനസ്സിൽ അല്ലാഹു സുബ്ഹാനഹു നല്ല ബറക്കത്ത് ഏറ്റിട്ട് തെരുമാറാകട്ടെ. സമ്പാദിക്കാൻ ആയിക്കോട്ടെ. ഞങ്ങൾ ഇൻഷാ അല്ലാഹ് ഞാൻ 500 നിർത്തും. ഏകദേശം 250 കഴിഞ്ഞാൽ اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وعليكم السلام ورحمة الله وبركاته. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. صادق إن شاء الله.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ആയിഷ അഹമ്മദ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകട്ടെ. കുടുംബജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് ഖൈറും ബർക്കത്തും എല്ലാം അള്ളാഹു, സന്തോഷമൊക്കെ അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. 300 സ്വലാത്ത് ഒരാൾ ഒരു ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്വലാത്ത് ചൊല്ലിയ ഗണത്തിൽ ആ ഒരു കാറ്റഗറി, ഒരു കാറ്റഗറി ഉണ്ടാവുമല്ലോ, അതിൽ ഉൾപ്പെടുന്ന മഹാന്മാരായ മഹത്തുക്കളായ ആൾക്കാരൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. തുടക്കം മുതലുള്ളവരൊക്കെ 300 ചൊല്ലിയിട്ടുണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യട്ടെ. സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് മദീനയിലെത്താൻ അതിനു വേണ്ടി ഹൃദയം തുടിക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് മദീനയിൽ ചെന്ന് സിയാറത്ത് ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. അതിനുള്ള ആരോഗ്യവും സമ്പത്തും സാമ്പത്തികമായും എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി തരുമാറാകട്ടെ. സ്വലാത്ത് ചൊല്ലുന്ന മുഴുവൻ ആളുകളുടെയും, പ്രത്യേകിച്ച് ഇതിനു വേണ്ടി സഹകരിക്കുന്ന, ലൈക്ക് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന, അതുപോലെ ഇതിന് ആത്മാർത്ഥമായിട്ട് പങ്കെടുക്കുന്ന, ശാരീരികവും മാനസികവുമായി സഹകരിക്കുന്ന മുഴുവൻ ആളുകളുടെയും എല്ലാ മുറാദും അല്ലാഹു സുബ്ഹാനഹു ഹാസിലാക്കി തരുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും ഒക്കെ നീക്കി റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ. സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ആരുമില്ലാതെ ഒറ്റക്ക് നിൽക്കുന്ന, എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം നഫ്സ് എന്ന് പറഞ്ഞിരിക്കുന്ന മക്ഷറ മനസ്സിൽ ദാഹിച്ചു നിൽക്കുന്ന സമയമുണ്ട്. ആ സമയത്ത് ഹൗദുൽ കൗസർ അതിനൊരൊറ്റ അവകാശം മാത്രമേ ഉള്ളൂ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബായ മുത്തുനബിയുടെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങിക്കൊടുക്കാൻ ആ ഒരു വിഭാഗത്തിൽ അല്ലാഹു സുബ്ഹാനഹു നമ്മളെ ഉൾപ്പെടുത്തി പെരുമാറാകട്ടെ. അർശിന്റെ തണല് കിട്ടുന്ന വിഭാഗത്തിൽ നമ്മളെ ഉൾപ്പെടുത്തി പെരുമാറാകട്ടെ. മുത്തുനബിയുടെ ഷഫാഅത്ത് ഒരുപാട് നബിമാര് അവിടെയൊക്കെ കാല് പിടിച്ച് അവസാനം മുത്തുനബിന്റെ അടുത്ത് മാത്രമാണ് രക്ഷയുള്ളത്. ഹബീബായ നമ്മളൊരാളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ ആളെ കുറിച്ച് പാടാനും പറയാനും ആ ഇഷ്ടപ്പെടുന്ന, ആ പ്രേമിക്കുന്ന, എന്താ പറയാ, ആ ഒരു ആളെപ്പോഴും നമ്മൾ വർണ്ണിച്ചുകൊണ്ടിരിക്കും. അയാളെപ്പോഴും ഓർമ്മയുണ്ടായിരിക്കും. അപ്പൊ തിരിച്ചയാൾക്ക് നമ്മളെ ഓർമ്മ ഉണ്ടാവും. പോസിറ്റീവായി എടുത്താൽ മതി. അപ്പൊ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ ഒരുപാട് സ്വലാത്ത് ചെല്ലുമ്പോൾ അതിനു വേണ്ടി സഹകരിക്കുമ്പോൾ, അതിനു വേണ്ടി സമയം ചെലക്കുമ്പോൾ, ഒറ്റക്കാലും കൂട്ടത്തിലാലും എങ്ങനെയാണെങ്കിലും നമുക്കൊരു ഓർമ്മ ഉണ്ടാവും. അപ്പൊ നമുക്ക് മുത്തുനബിക്ക് നമ്മളെയും ഓർമ്മ ഉണ്ടാവും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളും, ഓരോ അനക്കങ്ങളും, ഓരോന്നും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് കാണുന്നുണ്ട്. അവിടുത്തെ ഉമ്മത്തിങ്ങൾ എല്ലാ പ്രവർത്തനങ്ങളും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഷഫാഅത്ത് കിട്ടുന്ന, അവിടുത്തെ ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന വിഭാഗത്തിൽ അല്ലാഹു നമ്മളെ ഉൾപ്പെടുത്തി പെരുമാറാകട്ടെ. സ്വലാത്തുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. എത്ര പറഞ്ഞാലും തീരാത്ത വിഷയമാണ് സ്വലാത്ത്. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ, നിസ്കാരങ്ങളാവട്ടെ, മറ്റു സദഖകളാവട്ടെ, ആരോഗ്യമാവട്ടെ, സമയമാവട്ടെ, ഇതൊക്കെ ചെലവഴിച്ച് നമ്മൾ കണക്ക് കൊടുക്കുമ്പോൾ ഫീസായി പോയി കഴിഞ്ഞാൽ, ഹബീബ് മുത്തുനബി അള്ളാഹിന്റെ അടുത്ത് ചെല്ലുമ്പോൾ വലിച്ചെറിയുന്ന അമലുകളാക്കി കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്നതിന് ഖുശൂ വേണം, ഭയഭക്തി വേണം, ഇഖ്ലാസ് വേണം, ഇതൊക്കെ വേണം. ഒരുമിച്ച് കൂടിയാലേ നമ്മൾ വിജയിക്കാൻ കഴിയുള്ളൂ. അതിനൊക്കെ പ്രത്യേക നെയ്യത്തും വേണം. നെയ്യത്തുണ്ടെങ്കിലേ അതിനൊക്കെ കബൂലാവുള്ളൂ. സ്വലാത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു 10 ആൾ കാണട്ടെ, അല്ലെങ്കിൽ 100 ആൾ കാണട്ടെ, അല്ലെങ്കിൽ എങ്ങനെ ചൊല്ലിയാലും സ്വലാത്ത് ചൊല്ലിയാലും അതിന് കൂലാണ്. എണ്ണം വെച്ചിട്ടും ചൊല്ലാം, എണ്ണം വെക്കാതെയും ചൊല്ലാം, എങ്ങനെയും ചൊല്ലാം. എന്നാലും ഓരോ ദിവസം നമ്മളൊരു നിയ്യത്ത് വെച്ച് കണ്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, ഞാനൊരു കിബറ് പറയാമെന്ന് വിചാരിക്കണ്ട. പിന്നെ എല്ലാ ദിവസവും 500, അത് തുടങ്ങിയിട്ട് കുറച്ച് കാലമായി. അത് എങ്ങനെങ്കിലൊക്കെ ആയിട്ട് ചൊല്ലി തീരും. വണ്ടി പോകുമ്പോഴോ, പണിക്കടിയിലോ, സ്ത്രീകളാണെങ്കിൽ അടുക്കള എടുക്കുമ്പോഴോ ഒക്കെ ചൊല്ലാൻ പറ്റും. സ്വലാത്ത് എണ്ണം വിഷയം എങ്ങനെയും ചൊല്ലാം. അല്ലാഹു സുബ്ഹാനഹു സ്വലാത്ത് ധാരാളം ചൊല്ലാനുള്ള തൗഫീഖ് നമുക്ക് എല്ലാവർക്കും നൽകട്ടെ. അതിലൂടെ നമുക്ക് ഇരു ലോകം അല്ലാഹു സുബ്ഹാനഹു വിജയിപ്പിച്ച് തീരുമാറാകട്ടെ. അതിലൂടെ നമ്മുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ തീർത്ത് റാഹത്തും സന്തോഷവും നൽകട്ടെ. ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ, അഭിമാനത്തോടെ, റാഹത്തോടെ, സന്തോഷത്തോടെ മരണം വരെ ജീവിക്കാനുള്ള തൗഫീഖ് എന്ന് പറഞ്ഞാൽ, ഒരാളെ മുന്നിൽ കൈ നീട്ടാതെ, അതുപോലെ ഒരാളുടെ മുന്നിൽ നമ്മുടെ അഭിമാനം പണയം വെക്കാതെ, സന്തോഷമായ മുത്തുനബിയുടെ പിടുത്തത്തിലായി, അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഇന്ന് ലീവൊന്നുമല്ല, നമുക്ക് ഡ്യൂട്ടി ഒന്നുമില്ല. നമുക്ക് കുട്ടികളെ കൊണ്ടാക്കലൊക്കെ അല്ലേ. ഇനി 9 മണിക്കുണ്ട്, 9 മണി കഴിഞ്ഞ 11:30 അത് കഴിഞ്ഞ 5 മണിക്കുണ്ട് ഇൻഷാ അല്ലാഹ്. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. മനസ്സ് നന്നായാൽ ഫിറോസ് ഹാർ
മനസ്സ് നന്നായ എല്ലാം നന്നാവും. നിയ്യത്തുണ്ട് അതുപോലെ. എങ്ങനെയാണ് ഒരാൾക്ക് നിങ്ങളെ ചോദ്യത്തിനനുസരിച്ച് മറുപടി പറയുകയാണെങ്കിൽ, ഒരാൾക്ക് മൂത്രമൊഴിക്കാൻ മുട്ടിന്ന് വിചാരിച്ച മൂത്രം കഴിക്കൂല, അത് മനസ്സിൽ തന്നെ കരുതണം. അല്ലാതെ ഇപ്പം മുട്ട് സഹിച്ചിക്കേണ്ടി വരും. ഭക്ഷണം കഴിക്കണമെങ്കിൽ വിശപ്പ് ഉണ്ടാവണം, എന്നാലേ ഭക്ഷണം കഴിച്ചിട്ട് കാര്യമുള്ളൂ. അല്ലാതെ ഭക്ഷണം കഴിച്ചിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. ഒരു വയറ് ഫുള്ളാവുന്നില്ല. വിശപ്പ് മാറണ്ടേ? വിശപ്പ് മാറാൻ കുറേ കഴിക്കാന്നുള്ളതല്ല, ആവശ്യമുള്ളത് കഴിക്കാന്നുള്ളതാണ്. അപ്പോൾ ഉത്തരം കിട്ടാൻ സുബഹി കൃത്യം നിസ്കരിക്കണം, പറഞ്ഞ കാര്യങ്ങളൊക്കെ അനുസരിക്കണം, പിന്നെ വാപ്പാനിമാനും ഗുരുത്തും പൊരുത്തൊക്കെ വേണം. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഇതിന് അടിസ്ഥാനമായ ബേസിക് ഉണ്ട്. പെരണ്ടാക്കുമ്പോൾ തറ എങ്ങനെയൊക്കെ ഉണ്ടാക്കിച്ചിട്ട് പിന്നെ മുകളിലേക്ക് ഉഷാറാക്കി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. നമ്മൾ അടിത്തറ എപ്പോൾ റെഡിയാണ്. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ വിശ്വാസം വേണം, അതിലൊരു ഇഖ്ലാസ് വേണം. ഇതൊക്കെ ഉണ്ടായാലും കാര്യങ്ങൾ നടക്കുകയുള്ളൂ. എന്താ സുഖല്ലേ? വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. മക്കയിലും മദീനയിലൊക്കെ വന്നതാണ്, ഉംറ ചെയ്തു വന്നതാണ്. അള്ളാഹു കബൂലാക്കട്ടെ. പരീക്ഷണങ്ങൾ പല കോലത്തിലും വരും. സമ്പത്ത് കൊണ്ട് വരും, മക്കളെ കൊണ്ട് വരും, പണം കൊണ്ട് വരും, പല നിലക്ക് പരീക്ഷണം വരും. അതിലൊക്കെ സഹിക്കാനും പൊറുക്കാനും കഴിഞ്ഞാൽ വിജയിക്കണം. അള്ളാഹിന് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പരീക്ഷണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. രോഗം കൊണ്ടാവാം ഒക്കെ, അവർക്ക് ക്ഷമിക്കാൻ കഴിയണം. ചരിത്രങ്ങളിലെ എല്ലാം നോക്കിയാൽ മനസ്സിലാവില്ല. എല്ലാ മഹാന്മാരായ ആൾക്കാരായാലും നബിമാരാളൊക്കെ നോക്കിയാൽ പരീക്ഷണങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊന്നൊരു നമ്മളെ കുറിച്ചൊന്നും പരീക്ഷണം ഒന്നുമല്ല. നമുക്ക് തലവേദന വരുമ്പോഴത്തിന് നമ്മൾ പറയും, എന്താ പഠിച്ചോ, ഞാൻ ദിക്റ് ചൊല്ലുന്നുണ്ട്, സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, ഒക്കെ ചെല്ലുന്നുണ്ട്, എന്തിനെ പഠിച്ചോണ്ട് ഇങ്ങനെ പരീക്ഷകൾ വിചാരിക്കണ്ടോ അല്ലേ? ചിന്തനെ ഈമാന് തെറ്റിപ്പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ടാവും. അള്ളാഹു നമ്മളെ ഈമാൻ സലാമത്താക്കി തെരുമാറട്ടെ. ആഖിബത്ത് അല്ലാഹു നന്നാക്കി തെരുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. നിങ്ങൾ വിചാരിക്കണ്ട ഞാൻ വേറെ പറഞ്ഞു, ഞാൻ ഇവിടെയും കൂടി ലൈവ് പോകുന്നുണ്ട്, അതാണ്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ഉമ്മ സ്വർഗത്തിലൊക്കെ വലിയ സ്ഥാനം കിട്ടാൻ കാരണമാണ്. രോഗങ്ങൾ വരുമ്പോൾ ക്ഷമിക്കുക, അതിനെന്താ കുറ്റം പറയാതെ അതിനെ ക്ഷമിച്ച് മുന്നോട്ട് പോയാൽ ഇതാണ് അതിനൊരു ഉത്തമ ഉദാഹരണം. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, കാസർഗോഡ് ജില്ലയിലുള്ള എന്താണ് പൊയ്യാട്ട് പാല എന്തോ ഒരു പേരുണ്ട്. പൂർണ്ണ ആരോഗ്യമുള്ള നല്ല ഉഷാറുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. ചെറിയൊരു ആക്സിഡന്റിൽ ശരീരം മൊത്തം അങ്ങോട്ട് തളർന്ന് ഇപ്പടുത്താണ് മൂപ്പര് മരിച്ചത്. ഏകദേശം 2 വർഷമായിരുന്നു തോന്നുന്നു, നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല. അന്ത് എന്താ സ്ഥലത്തിലെ പൊയ്യാട്ടുപാതിൽ അങ്ങനത്തെ. അദ്ദേഹം 40-40 വർഷം തോന്നുന്നു ഒരേ കിടപ്പിലായിരുന്നു. പക്ഷെ അദ്ദേഹം സ്വലാത്തിന് മജ്‌ലിസ് എവിടെ ഉണ്ടായാലും അല്ലെങ്കിൽ ഇൽമിന്റെ മജ്‌ലിസ് എവിടെ ഉണ്ടെങ്കിൽ ആംബുലൻസിൽ അദ്ദേഹം ആ മജ്‌ലിസിലെത്തും. ശരീരം കഴുത്തിന് താഴെ മൊത്തം തളർന്ന് കിടക്കുക. പൂർണ്ണ ആരോഗ്യമുള്ള മനുഷ്യനായിരുന്നു. 40 കൊല്ലം എല്ലാം വെച്ചിട്ട് ഒരു ഭക്ത നിസ്കാരം ആ കെടുത്തത്തിൽ പോലും ഒരു നിസ്കാരം പോലും അയാൾ ഒഴിവാക്കൂല. സുന്നത്തും ഫർളും എല്ലാം അയാൾ പ്രവേശിക്കും. പക്ഷെ അയാൾക്ക് കിട്ടുന്നതിന് ഗുണം മരിച്ചപ്പോൾ പറഞ്ഞ് എത്രയോ ആലിമീങ്ങളുടെ പണ്ഡിതന്മാരുടെ മയ്യത്ത് നിസ്കാരം അവർക്ക് കിട്ടിയെന്നുള്ള അതൊരു വലിയ കിട്ടലാണ്.
ഞാനുങ്ങളൊക്കെ മരിച്ച ഒരു വാത്തി എന്ന് പറഞ്ഞാൽ ഇന്നല്ല വൈനാലി റജീം ഇൻഷാ അല്ലാഹ് അത്ര തന്നെ. അവരൊക്കെ ചെയ്ത് സാധാരണക്കാരാണ് അവരൊക്കെ. ഒരുപാട് ആളുകളുടെ അവിടെ ഖബറുകളിൽ എത്രയോ നിങ്ങൾ വന്ന് നിസ്കരിച്ച് പിന്നെയും ഖുർആൻ ഖത്തമുകൾ തീർത്ത് നമുക്കൊക്കെ ഖത്തമ് വന്ന് ആരുണ്ടാവുക? അള്ളാഹു സുബ്ഹാനഹു നല്ല സ്വാലിഹീങ്ങളായ മക്കളെ നൽകട്ടെ, നല്ല സഹോദരിമാരെ ദീനിന് ഉപകരിക്കുന്ന, നാളെ ആഖിറത്തിലേക്ക് ഉപകരിക്കുന്ന നല്ല ഫ്രണ്ട്ഷിപ്പുകൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തരട്ടെ. അതേ കാര്യമുള്ളൂ. വെറുതെ സമയം പോക്കുന്ന ആളെ കിട്ടിയിട്ട് കാര്യമില്ല. നമ്മൾ മരിച്ചെന്ന് കേട്ടില്ല, നമുക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് കേട്ടില്ല, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ചെയ്യാൻ മരിച്ചെന്ന് കേട്ടാൽ നമ്മൾ നിസ്കരിക്കാൻ പറ്റുന്ന ബന്ധങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിലനിർത്തി പെരുമാറാകട്ടെ. ഇക്കാലത്ത് അത് കിട്ടുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വതആല ഖൈറിനെ എളുപ്പാക്കി പെരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എനിക്കും അള്ളാഹുവിന്റെ പരീക്ഷണമാണ്. ക്യാൻസർ രോഗിയാണ്. അൽഹംദുലില്ലാഹ്. ഇപ്പോൾ ശരീരം മൊത്തം വേദനയാണ്. എന്റെ കാലിൽ മുറിയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ആ രോഗം എത്രയും പെട്ടെന്ന് പരിപൂർണ ആജില ഷിഫാ നൽകുമാറാകട്ടെ. ഖൈർ എന്താണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു എളുപ്പാക്കി പെരുമാറാകട്ടെ. നമ്മളൊക്കെ മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ പ്രധാനം. അള്ളാഹു സുബ്ഹാനഹു നമ്മളൊക്കെ മരണം ഖൈറാകുന്ന സമയം, ആഖിബത്ത് നന്നായി, ഈമാൻ സലാമത്തായി, അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് മുത്തുനബിയുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനാത്തുകളുടെ കൂട്ടം എല്ലാവരും ഉൾപ്പെടുത്തി പെരുമാറട്ടെ. അതിന് നമ്മൾ പ്രത്യേകം ദ്വാരക്കണം. നമ്മൾ കുറെ ചെയ്തിട്ട് കാര്യം അള്ളാഹു കബൂലാക്കണം. ഈമാൻ കിട്ടി മരിക്കണം. അതാണ് നമ്മളെ ആഗ്രഹം. അള്ളാഹു സുബ്ഹാനഹു ഈ മജ്ലിസും സ്വലാത്തുകളൊക്കെ അതിനുള്ള കാരണമാക്കി പെരുമാറാകട്ടെ. ആമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. അള്ളാഹു സ്വല്ലല്ലാഹു എത്രയും പെട്ടെന്ന് മാറ്റിത്തട്ടെ, ആജില ഷിഫാ നൽകട്ടെ. വിശുദ്ധമായ മക്കത്തുൽ മുക്കറമിൽ മറവിട്ട് കിടക്കുന്ന ഒരുപാട് മഹാന്മാര് മഹദികള്, ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, അവിടെയൊക്കെ ചെന്ന് ദുആ ചെയ്താൽ ഉത്തരം കിട്ടുന്ന യാതൊരു സംശയവും വേണ്ട. നമ്മളെ മനസ്സ് നന്നായാൽ മതി. അവിടെ കിടക്കുന്നൊക്കെ മഹാന്മാരുടെയൊക്കെ ബർക്കത്ത് കൊണ്ട്, മഹദികളൊക്കെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വതആല ക്യാൻസർ രോഗങ്ങളും പനിയും മറ്റു ശാരീരികവും മാനസികവും എല്ലാ വിഷമങ്ങളും അതിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും എല്ലാ രോഗങ്ങളും അല്ലാഹു സുബ്ഹാനഹു വതആല പരിപൂർണ്ണ ആജില ഷിഫാ നൽകുമാർ. പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾ അല്ലാഹു സുബ്ഹാനഹു വതആല ആഫിയത്തുള്ള ദീർഘായുസ്സ് നൽകട്ടെ. അവരുടെ പ്രഷറും പ്രമേഹവും ഒക്കെ അല്ലാഹു നോർമലാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു ഖബർ സന്തോഷമാക്കി കൊടുക്കട്ടെ.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وعليكم السلام ورحمة الله وبركاته. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. മാഷാ അല്ലാഹ്, നിവേദ്യം നമ്മുടെ നാട്ടിലൊക്കെ ആയി തുടങ്ങി. അല്ലാഹു സുബ്ഹാനഹു വ തആല പങ്കെടുക്കുന്ന മുഴുവൻ കുട്ടികൾക്കും വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അതിലൂടെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വപ്നത്തിൽ കാണാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. നൂറ് സ്വലാത്തും ഇൻഷാ അല്ലാഹ്. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. 9 മാസം ഗർഭിണിയാണ് മകള്. സുഖപ്രസവം. അല്ലാഹു സുബ്ഹാനഹു വ തആല സുഖപ്രസവം നൽകട്ടെ. പൂർണ്ണ ആരോഗ്യമുള്ള സന്തോഷമുള്ള മക്കൾ അല്ലാഹു സുബ്ഹാനഹു നൽകുമാറാകട്ടെ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളെ കൊടുത്ത് അല്ലാഹു ഉൾപ്പെടുത്തി പെരുമാറാകട്ടെ. ആമീൻ.
اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. 4 മാസം ഗർഭിണിയായിരുന്നു. ഗർഭം അലസാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഗർഭം അലസാതിരിക്കാൻ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്തോളി. പബ്ലിക്കിൽ ഇപ്പം അങ്ങനെ പറയാം, എന്തായാലും ചോദിച്ചല്ലേ. ഭർത്താവിൻ്റെ വലത് കൈയിൻ്റെ ചൂണ്ട് വിരൽ കൊണ്ട് നിങ്ങളുടെ വയറിൻ്റെ മുകളിൽ കൈവച്ചുകൊണ്ട് ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിനു ശേഷം യാ മുബ്ദിഉ യാ അല്ലാഹ് എന്ന് 17 പ്രാവശ്യം എല്ലാ ദിവസവും ഭർത്താവിൻ്റെ വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് പള്ളൻ്റെ പുറത്ത് വിരൽ വെച്ചിട്ട് ചെയ്താൽ ദിവസം കൂടെ തുടക്കം മുതൽ കുറച്ച് സമയം ചെയ്ത് കഴിഞ്ഞാൽ ഗർഭം അലസലിനെ തൊട്ട് ഫായിദ കിട്ടുന്നുള്ളതാണ്. പൂർണ്ണ ഹമലായിക്കൊണ്ട് പ്രസവിക്കുന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങനത്തെ അലസലിനെ തൊട്ടൊക്കെ കാബിൽ നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. وعليكم السلام ورحمة الله وبركاته. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. പ്രവാസിയാണ്, വിസിറ്റിംഗ് ഒന്നാണ്, ജോലിയില്ലാതെ വളരെയധികം വിഷമത്തിലാണ്, റൂം ഫുഡൊക്കെ വലിയ പ്രയാസത്തിലാണ്. ജോലി കിട്ടാൻ അനുയോജ്യമായ ജോലി, നിങ്ങൾക്ക് പറ്റിയ അനുയോജ്യമായ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്തോളി. കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ബുദ്ധിമുട്ടൊന്നുമില്ല, നിങ്ങളെ പ്രയാസം അനുസരിച്ച് നിങ്ങൾ ചെയ്യുമ്പോൾ അതിനുള്ള ഫലം കിട്ടും. അസ്മാഉൽ ഹുസ്നയിൽ ഒരു ഇസ്മുണ്ട്, യാ മുഈദു യാ അല്ലാഹ്. യാ മുഈദു യാ അല്ലാഹ്, മീമ് ഐന് യാ ദാല്, യാ മുഈദു യാ അല്ലാഹ്. ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിനു ശേഷം യാ മുഈദു യാ അല്ലാഹ് എന്നുള്ള ഈ ഇസ്മ് 5 വക്ത് ഫർള് നിസ്കാരത്തിന് ശേഷം 5 വക്ത് ഫർള് നിസ്കാരത്തിന് ശേഷം നെറ്റ് പോയാ കേൾക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഇന്ത്യയിൽ നെറ്റ് ഡിസ്കണക്റ്റഡ് കാണിക്കുന്നുണ്ട്. കിട്ടുന്നുണ്ടോന്ന് അറിയില്ല, കേൾക്കുന്നുണ്ടോ അറിയില്ല. ഓക്കെ. അപ്പൊ ജോലി ഇല്ലാത്ത ആൾക്ക് ചെയ്തോളി. ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോട് കൂടിയിട്ട് ബിസ്മിയും ഹംദും സ്വലാത്തും ചൊല്ലിയതിന് ശേഷം
യാ മുഈദു യാ അല്ലാഹ് എന്നുള്ള ഈ ഇസ്മിനെ 5 വക്ത് ഫർദ് നിസ്കാരത്തിന് ശേഷം 1000 തവണ 1000 പ്രാവശ്യം വീതം നല്ല ഇഖ്ലാസോട് കൂടി കുറച്ച് ദിവസങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോലിയില്ലാതെ ശ്രമിക്കുന്ന ആളുകൾക്ക് അനുയോജ്യമായ ജോലി അത് എളുപ്പമാക്കി തരുന്നുള്ളതാണ്. വിശ്വാസം ഉണ്ടെങ്കിൽ വിശ്വാസപൂർവ്വം ചെയ്യാൻ പറ്റുന്നവർക്ക് ചെയ്യാം. ഇഖ്ലാസ് വേണം. സ്പെല്ലിംഗ് ഒന്നും ഭയക്കണ്ട. യാ മുഈദു അതിനാണ് യാ മുഈദു യാ അല്ലാഹ് എന്നുള്ള ഈ ഇസ്മ 1000 ഒന്നും കേട്ടിട്ട് ഞെട്ടൊന്നും വേണ്ട. ഈ 1000 ചൊല്ലാൻ അതിനകത്രം വേണ്ട. 100 പ്രാവശ്യം ചൊല്ലാൻ 3 മിനിറ്റ് മതി. 1000 പ്രാവശ്യം ചൊല്ലാൻ അത് ഗുണിച്ചാൽ കാര്യം പ്രയാസത്തിനനുസരിച്ചുള്ള നമ്മൾ കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യുന്നവർക്കൊക്കെ ഫലം കിട്ടും, ഉറപ്പ്, യാതൊരു സംശയമില്ല. കച്ചവടത്തിൽ വർക്കത്തുണ്ടാവാൻ വേണ്ടിയിട്ട് യാദുൽ ജലാലി വൽ ഇക്റാം എന്നുള്ള ഇസ്മിയും ഹംദും സലാത്തും ഓരോ തവണ ചൊല്ലിയതിനു ശേഷം ഒരു വെള്ള പേപ്പറിൽ യാദുൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്നൊരു വെള്ള പേപ്പറിൽ എഴുതി കച്ചവട സ്ഥാപനത്തിൽ സൂക്ഷിക്കുകയും അതോടൊപ്പം ഒരു ദിവസം 1000 തവണ ഈ ഒരു ഇസ്മ ചൊല്ലുന്ന സൗകര്യം പോലെ രാവിലെ ഉച്ചക്ക് വൈകുന്നേരം എപ്പോഴും സൗകര്യം പോലെ ചൊല്ലിയ കച്ചവട സ്ഥാപനത്തിൽ ആരുതാണോ കച്ചവടം ഓൽക്ക് കച്ചവടത്തിൽ വർക്കത്തുണ്ടാവുന്നുള്ളതാണ്. ചെയ്യാന്നുള്ള കാര്യം കുറച്ച് പണി ഉണ്ടാവും, ഉള്ളത് പറയാമല്ലോ, കുറച്ച് മെനക്കെട് തന്നെയാണ്. 1000 പ്രാവശ്യം ചൊല്ലുക എന്നുള്ളത് യാദുൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്നുള്ളത് 1000 പ്രാവശ്യം കുറച്ച് പണി ഉണ്ടാവും. പക്ഷെ ചൊല്ലുന്നതിനുള്ള ഫലം എന്ത് കിട്ടും, യാതൊരു സംശയമില്ല. ദുബായിലേക്കുള്ള സഹോദരന്മാർ ചെയ്തിട്ട് ഫലം കിട്ടിയതാണ്. പറയാൻ കാരണം സാധാരണക്കാരായ നമ്മൾ അത് ഉണ്ടാവുമോ ഇല്ലേ എന്നുള്ളൊക്കെ ഒരു സംശയം ഉണ്ടാവും. എക്കശങ്ക എന്തിനും നല്ലതല്ല, വിശ്വാസം ഉണ്ടോ കാര്യങ്ങളൊക്കെ നടക്കും. ഇൻഷാ അല്ലാഹ് ഒരു 50 കൂടി ബാക്കിയുണ്ട്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ലാസ്റ്റ് വായിക്കാം, അല്ല സ്വലാത്തോടെ തീരൂല. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم.
അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് തുടക്കം മുതൽ ഇരുന്നൊക്കെ 500 സ്വലാത്ത് കിട്ടിയിട്ടുണ്ടാവും, 500-ലധികം കിട്ടിയിട്ടുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ മുറാദും അള്ളാഹു ഹാസിലാക്കി തെരുമാറാകട്ടെ. അതുപോലെ ഗസ്റ്റിൽ ഇരിക്കുന്ന ആളുകൾ, അതുപോലെ ലൈക്ക് ചെയ്തവർ, ഷെയർ ചെയ്തവർ, ഇതിനു വേണ്ടി സമയം ചിലവഴിച്ചവർ, ആരോഗ്യം ചിലവഴിച്ചവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം സ്വാലിഹായ വലിയൊരു അമലായി നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. സ്വലാത്തിന്റെ കാറ്റഗറി നമ്മൾ ചെയ്യുന്ന മറ്റുള്ള അമലും സലാത്തും രണ്ട് സൈസ്, രണ്ടും രണ്ട് എന്താ പറയുക, ഒന്നൊരു സൈഡുമാണ്. അപ്പോൾ നന്മ തിന്മകൾ തൂക്കുന്ന സമയത്ത് നന്മ കുറവാണെങ്കിൽ സ്വലാത്ത് കൊണ്ട് അത് അഡ്ജസ്റ്റ് ചെയ്യുന്നുള്ള മുത്തുനബി തങ്ങളുടെ അതിന്റെ ചരിത്രങ്ങൾ ഇഷ്ടംപോലെ ഇൻഷാ അല്ലാഹ് അതിനെ കുറിച്ച് പിന്നെ പറയാം. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഭാര്യയ്ക്ക് നോർമൽ പ്രസവം ഉണ്ടാവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സുഖപ്രസവം നൽകുമാറാകട്ടെ. പൂർണ്ണ ആരോഗ്യമുള്ള നല്ല സ്വാലിഹായ മക്കളെ അല്ലാഹു സുബ്ഹാനഹു നൽകുമാറാകട്ടെ. ആമീൻ. അതുപോലെ ആര് പറഞ്ഞു ബുദ്ധിമാനായ മണ്ടൻ ആര് പറഞ്ഞു? ആരെ പറഞ്ഞെന്ന് എനിക്കറിയില്ല, എന്തെല്ലാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു നല്ല ബുദ്ധി എല്ലാവർക്കും നൽകട്ടെ. മനുഷ്യന്മാരും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? രണ്ടിനും ബുദ്ധിയുണ്ട്, പക്ഷെ മനുഷ്യന്മാർക്ക് പ്രത്യേകം കൊടുത്ത സാധനമാണ് വിവേകം എന്നുള്ള സാധനം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ നല്ല ബുദ്ധി നൽകട്ടെ. ഉള്ള ഇൽമിൽ അല്ലാഹു സുബ്ഹാനഹു നല്ല ബറക്കത്ത് ഏറ്റി തെരുമാറാകട്ടെ. നാഫിയ ഇൽമ് അല്ലാഹു സുബ്ഹാനഹു കരസ്ഥമാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഇൽമ് എന്നുള്ള വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം കൊഴിഞ്ഞു പോയ അമൂല്യമായ സ്വത്താണ്. എവിടെ കണ്ടാലും പെറുക്കിയെടുത്തോളൂ. ടിക്ടോക്കിലായാലും യൂട്യൂബിലായാലും ഇനി എവിടെയാണെങ്കിലും പെറുക്കിയെടുക്കാം. പക്ഷെ ഉപയോഗിക്കേണ്ടത് നിങ്ങളുടെ വിവേകം അനുസരിച്ചായിരിക്കണം. എവിടെ ഇരിക്കണം, എവിടെ നമ്മൾ സമയം ചെലവഴിക്കണം, എവിടെ നമ്മൾ ആരോഗ്യം ചെലവഴിക്കണം, നമ്മുടെ സമ്പത്ത് എവിടെ ചെലവാക്കണം, അതൊക്കെ ചിന്തിക്കേണ്ടത് വിവേകമായ ബുദ്ധിയാണ്. ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അൽഹംദുലില്ലാഹില്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. حمدا كثيرا طيبا مباركا فيه على كل حال يا ربنا لك الحمد كما ينبغي لجلالك وجهك وعليم سلطانك سبحانك لا نحصي ثناء عليك أنت كما أثنيت ولك الحمد حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق والناصر الحق بالحق والهادي إلى صراطك المستقيم على آله وصحبه حق قدره ومقداره العظيم وسلم تسليما كثيرا. اللهم أوصل وبلغ مثل ثواب ما قرأناه في القرآن العظيم وما صليناه وما سلمناه وما حللناه. هذه هدية واصلة ورحمة نازلة وبركة شاملة منا إلى حضرة روح نبينا وشفيعنا ومرشدنا ومنجينا وهادينا محمد صلى الله عليه وسلم. اللهم وإلى حضرة أرواح آبائي وإخواني من الأنبياء والمرسلين وإلى حضرة أزواج الطاهرات أمهات المؤمنين وإلى حضرة أرواح أصحاب البدريين والوحديين والخندقين والحنينين وسائر الصحابة والقرابة كلهم أجمعين. اللهم وإلى حضرة سائر الأنبياء والأولياء والعلماء والشهداء والصديقين والصالحين خصوصا منهم إلى حضرة القطب الرباني والغوث الصمداني قطب الأقطاب الشيخ محي الدين عبد القادر الجيلاني قدس الله سره العزيز. അർഹമുനായ രാജ സയ്യിദായ മാലിക്കുൽ ജബ്ബാറായ ഖാലിഖായ റാസിഖായ അല്ലാഹ്, ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകളും ഖുർആനുകളും മറ്റ് അദ്കാറുകളും
സ്വലാത്തുകളും എല്ലാം ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനെ. ചൊല്ലിയതില് പറഞ്ഞതില് കേട്ടതിൽ എന്തെങ്കിലും അക്ഷരപ്പിഴവുകളോ അദബുകേടുകളോ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നീ വിട്ടു പുറത്തു നീ മാഫാക്കി തരണം റഹ്മാനെ. അള്ളാഹുവി ചൊല്ലിയതിന്റെ എല്ലാം മിസ്ല സവാബിന് ആരംഭ പൂവായ മുത്തുനബിയുടെ ഹളറത്തിലേക്ക് മറ്റ് അമ്പിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ ബദരീങ്ങളുടെ ഹളറത്തിലേക്ക് നീ എത്തിക്കണ റഹ്മാനെ. അള്ളാഹു അതുപോലെ ഞങ്ങൾ മനസ്സിൽ പങ്കെടുക്കുന്ന ഒട്ടനവധി ആളുകൾ അള്ളാഹുവെ അവരുടെ കുടുംബങ്ങളിൽ നിന്ന് കൊണ്ട് വസീയത്ത് ചെയ്തവരിൽ നിന്ന് ഗസ്റ്റിലിരിക്കുന്നവര് സഹായിച്ചവര് സഹകരിച്ചവര് ലൈക്ക് ചെയ്തവര് ഷെയർ ചെയ്തവരുടെ കുടുംബങ്ങളിൽ നിന്ന് സപ്പോർട്ട് ചെയ്തവര് അവരുടെ കുടുംബങ്ങളിൽ നിന്നൊക്കെ ആരെല്ലാം മരണപ്പെട്ടു പോയവരുണ്ട് അവിടെ എല്ലാവരുടെയും ഹളറത്തിലേക്ക് ഇതിന്റെ മിസ്ലി സവാബിനെ നീ എത്തിക്കണേ റഹ്മാനെ. ഖബർ നീ സന്തോഷമാക്കണേ അല്ലാഹ്, ഖബർ നീ വിശാലമാക്കണേ റഹ്മാനെ, സ്വർഗീയ പൂന്തോപ്പാക്കണേ റഹ്മാനെ. അള്ളാഹുവെ അവരെയും ഞങ്ങളെല്ലാവരെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഹബീബായ മുത്തുനബിയോടൊപ്പം നീ ഒരുമിച്ച് കൂട്ടിത്തരണം റഹ്മാനെ. അള്ളാഹുവെ മനസ്സിലിരിക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകളുടെ മനസ്സിലുള്ള എല്ലാ ഹലാലായ മുറാദും റബ്ബെ നീ ഹാസിലാക്കി കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. ജോലി ഇല്ലാത്തവരുണ്ട്, നീ ഹൈറായ ജോലി നീ നൽകണേ റഹ്മാനെ. ശാരീരികമായ സ്വസ്ഥങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, എത്രയും പെട്ടെന്ന് പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ റഹ്മാനെ. ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും ദുഃഖങ്ങളും സങ്കടങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം നീക്കി റാഹത്തും സന്തോഷവും നീ നൽകണം റഹ്മാനെ. കടമുള്ളവരുണ്ട് അള്ളാഹുവെ, കടങ്ങൾ വീട്ടാണ് ഹൈറിന്റെ ഹലാലായ ഫതഹ് നീ തുറന്നു കൊടുക്കണം റഹ്മാനെ. അള്ളാഹുവെ പ്രസവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞവരുണ്ട്, സുഖപ്രസവം നീ നൽകണം റഹ്മാനെ. പൂർണ്ണ ആരോഗ്യമുള്ള സന്താനങ്ങൾ നീ നൽകണം റഹ്മാനെ. അള്ളാഹുവെ കിബിറില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത, ഒരാളോട് വെറുപ്പില്ലാത്ത നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളെ നീ മാറ്റിത്തരണം റഹ്മാനെ. ആഖിബത്ത് നീ നന്നാക്കി തരണം റഹ്മാനെ. ഈമാനി സലാമത്താക്കി തരണം റഹ്മാനെ. ഈമാനി സലാമത്താക്കി തരണം റഹ്മാനെ. കാഫിറായി ചത്തുപോകുന്ന ഒരവസ്ഥ ഞങ്ങൾക്ക് ഒരാൾക്കും നീ നൽകല്ല റഹ്മാനെ. ആഖിബത്ത് നീ നന്നാക്കി തരണം റഹ്മാനെ. ലഈനാക്കപ്പെട്ട ഇബ്ലീസിന്റെ ഷർറിൽ നിന്ന്, കെണിവലകളിൽ നിന്ന് നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ. വെള്ളിയാഴ്ച രാവിലോ പകലിലോ നിന്നോടുമായി ബന്ധപ്പെടുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബിയുടെ സുന്ദരമായ പൂമുഖം കണ്ടുകൊണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന മുഅ്മിനീങ്ങളുടെ മുഅ്മിനാത്തുകളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഈ ഒരുമിച്ച് കൂടിയ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകളും മറ്റതുക്കാറുമെല്ലാം അതിനൊരു കാരണമാക്കി തരണം റഹ്മാനെ. അള്ളാഹുവേ നീ അതിനൊരു കാരണമാക്കി തരണം റഹ്മാനെ. അള്ളാഹു ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുടെ മനസ്സിലുള്ള മുറാദുകൾ നിനക്കറിയാമല്ല റഹ്മാൻ. അവിടെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുഃഖങ്ങളും എല്ലാം അറിയുന്ന റബ്ബെ, എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അള്ളാഹുവെ പ്രവാസ ലോകത്ത് ജോലി ചെയ്യുന്നവരാ ഞങ്ങൾ, അള്ളാഹുവെ നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീക്കി റാഹത്തും സന്തോഷവും നീ നൽകണം റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങൾ പല ആളുകളും വാഹനത്തിൽ ജോലി ചെയ്യുന്നവരാണ് റഹ്മാനെ. ഞങ്ങളെ ജോലി നല്ല ബറക്കത്ത് നീ നൽകണ റഹ്മാനെ. അള്ളാഹുവെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നീ കാക്കണ റഹ്മാനെ. അറ്റാക്കിനെ തൊട്ട് നീ കാക്കണ റഹ്മാനെ. അള്ളാഹുവെ അറ്റാക്ക്, മാരകമായ ക്യാൻസർ പോലെ, അറ്റാക്ക് പോലെ മാനസിക ശരീരം കീറി മുറിക്കുന്ന ശരീരത്തിൽ കത്തിവെക്കുന്ന രോഗങ്ങളെ തൊട്ട് നീ കാക്കണ റഹ്മാനെ. ഞങ്ങളുടെ സമ്പത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുത്ത് ചിലവഴിക്കുന്ന ഒരവസ്ഥ ഞങ്ങൾക്ക് ഒരാൾക്കും നീ നൽകല്ലേ റഹ്മാനെ. മാരകമായ രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ റഹ്മാനെ. ചൊല്ലിയ സ്വലാത്തുകൾ അതിന് ഞങ്ങൾ തുല്യമായ മജ്‌ലിസുകൾ ചൊല്ലിയ അദ്കാറുകൾ ഞങ്ങളുടെ രോഗങ്ങൾക്ക് ശിഫ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ എല്ലാവിധ ആഫത്തുകളെ തൊട്ട് മുസീബത്തുകളെ തൊട്ട് ഇടങ്ങേറുകളെ തൊട്ട് പൈശാചികമായ ഷർറുകളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ ഈ ഗസ്റ്റിലിരിക്കുന്നവർ അതുപോലെ മറ്റു നിനക്ക് സഹായിച്ചവർ അള്ളാഹുവിയുടെ മനസ്സിൽ എന്ത് വിഷമം കൊണ്ടെങ്കിൽ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ ജോലിയിലെ, ഇൽമിലെ, കുടുംബജീവിതത്തിലെ, സമയങ്ങളിലെ, ദാമ്പത്യ ജീവിതത്തില്, വീടുകളിലെ, ഞങ്ങളുടെ കച്ചവട സ്ഥാപനത്തില്, വാഹനത്തില്, ഞങ്ങളുമായി ബന്ധപ്പെട്ട സർവ്വ മേഖലകളിലെ ഖൈറ് ബർക്കത്തിന് ഏറ്റി തരണം റഹ്മാനെ. ഖൈറ് ബർക്കത്തിന് ഏറ്റി തരണം റഹ്മാനെ. ഖൈറ് ബർക്കത്തിന് ഏറ്റി തരണം റഹ്മാനെ. അള്ളാഹുവെ ഞങ്ങളുടെ ജീവിച്ചിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ അള്ളാഹുവെ ആഫിയത്തുള്ള ദീർഘായുസ്സവത്തിന് നൽകണ റഹ്മാനെ. അല്ലാഹുവേ ആഫിയത്തുള്ള ദീർഘായുസ്സവത്തിന് നൽകണം റഹ്മാനെ. ഞങ്ങളുടെ പലരുടെയും മാതാപിതാക്കളെ രോഗികളാണ്, വിഷമിക്കുന്നവരാണ്, കിടപ്പിലായവരുണ്ട്. അല്ലാഹുവേ അതിപൂർണ്ണമായ ആജിലായ ശിഫ നീ നൽകണം റഹ്മാനെ.
അള്ളാഹുവെ പരിപൂർണമായ നീ നൽകണ റഹ്മാനെ പ്രസവം റഹ്മാനെ അള്ളാഹുവെ അവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ്സ് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ മരണം വരെ നിസ്കരിക്കാൻ ആഫിയത്ത് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ അള്ളാഹുവെ വേണ്ടപ്പെട്ട പല ആളുകളും ഞങ്ങളിൽ വേണ്ടപ്പെട്ട കിടത്തിലായി വരുന്നു റഹ്മാനെ അള്ളാഹുവെ നൽകണേ റഹ്മാനെ പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ റഹ്മാനെ രോഗികളായിക്കൊണ്ട് ഞങ്ങൾ ഒരാളെയും നീ കിടത്തല്ല റഹ്മാനെ എത്രയോ മുഅ്മിനീകൾ മുഅ്മിനാത്തും അല്ലാഹുവേ ക്യാൻസർ ബാധിച്ച് കിടക്കുന്നവരുണ്ട് കിഡ്നി സംബന്ധമായി പ്രയാസപ്പെട്ട് ഹോസ്പിറ്റലിൽ കഴിയുന്നവരുണ്ട് ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട് ദിവസവും ഹോസ്പിറ്റലിൽ പോയി വരുന്നവരുണ്ട് അള്ളാഹുവെ പരിപൂർണമായ ആജിലായ ശിഫാ നീ നൽകണേ റഹ്മാനെ അള്ളാഹുവെ ചെയ്തു പോയ ദോഷങ്ങൾ കാരണം ഞങ്ങൾ വലിയ രോഗങ്ങൾ തന്നു നീ പരീക്ഷിക്കല്ല റഹ്മാനെ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി ചെറുതും വലുതുമായി ഒട്ടനവധി നിരവധി തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയ പാപികളാണ് റഹ്മാനെ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്തു നീ മാഫാക്കി തരണം റഹ്മാനെ ജീവിക്കുന്ന കാല ഇസ്സത്തോടെ അഭിമാനത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ഒരാളുടെ മുന്നിലും കൈനീട്ടാതെ അഭിമാനം പണിയും വെക്കാതെ ജീവിക്കാനുള്ള ആരോഗ്യം ആഫിയത്തും സമ്പത്തും നീ പ്രദാനം ചെയ്യണം റഹ്മാനെ അള്ളാഹുവെ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഷഫാഅത്ത് കിട്ടുന്ന അവിടുത്തെ കൈകളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ അർശിന്റെ തണൽ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ മുത്തുനബിയുടെ ഷഫാഅത്ത് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണം റഹ്മാനെ അള്ളാഹുവെ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന അവിടുത്തെ ആശിഖീങ്ങളുടെ മുഹിബ്ബീങ്ങളുടെ കൂട്ടത്തിൽ സാധുക്കളായ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും ഞങ്ങൾക്ക് നീ സ്വപ്നത്തിൽ നീ കാണിച്ചു തരണം റഹ്മാനെ സ്വപ്നത്തിൽ നീ കാണിച്ചു തരണം റഹ്മാനെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ റഹ്മാനെ ഈ ഒരുമിച്ച് കൂടിയത് അതിനൊരു കാരണമാക്കണേ റഹ്മാനെ ഈ ഒരുമിച്ച് കൂടിയത് അതിനൊരു കാരണമാക്കണേ റഹ്മാനെ അല്ലാഹുവേ ജോലിയില്ലാതെ പ്രയാസപ്പെടുന്ന സഹോദരൻ അല്ലാഹുവേ ഖൈറായ ജോലി നീ പ്രദാനം ചെയ്യണം റഹ്മാനെ ഖൈറായ ജോലി നീ പ്രദാനം ചെയ്യണം റഹ്മാനെ അല്ലാഹുവേ എല്ലാവിധ ആഫത്തുകളും മുസീബത്തുകൾ ഇടങ്ങേറുകളിൽ നിന്ന് പൈശാചികമായ ഷർറുകളിൽ നിന്ന് മറ്റുള്ളവരുടെ അസൂയകളിൽ നിന്ന് കണ്ണേറിൽ നിന്ന് നാവേറിൽ നിന്ന് സിഹറിൽ നിന്ന് പൈശാചികമായ എല്ലാവിധ ഷർറുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരും മനസ്സിൽ കേൾക്കുന്നവര് പങ്കെടുക്കുന്നവരെല്ലാവരും നീ കാക്കണ റഹ്മാനെ അള്ളാഹുവെ മനസ്സിൽ പങ്കെടുക്കുന്ന ഓരോ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തും അവിടെ എല്ലാവരുടെയും മനസ്സിൽ ഓരോരോ വിഷമങ്ങളും പ്രയാസങ്ങളും ഉണ്ട് സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് എല്ലാം നീറുന്ന പ്രശ്നങ്ങൾ നീ മാറ്റി റാഹത്തും സന്തോഷവും നൽകണം റഹ്മാനെ അള്ളാഹുവെ 5-10 വർഷമായി നാട്ടിൽ പോകാൻ നിയമക്കുടത്തിൽപ്പെട്ടവരുണ്ട് അള്ളാഹുവെ ഖൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ പ്രവാസ ലോകത്ത് ജയിലിൽ കഴിയുന്ന സഹോദരന്മാർ അള്ളാഹുവെ സഹോദരിമാര് അള്ളാഹുവെ ഖൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ അള്ളാഹു ഒരാളുടെ കിബറും ഹസദും അജുബും റിയാവും ഒന്നും ഇല്ലാത്ത ഗീബത്ത് പറയാത്ത നമീമത്ത് പറയാത്ത നല്ല മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളെ നീ മാറ്റിത്തരണേ റഹ്മാനെ അള്ളാഹുവെ അവസാന കാലഘട്ടം അടുത്തുകൊണ്ട് അള്ളാഹുവെ ഞങ്ങളെ നീ നന്നാക്കി തരണേ റഹ്മാനെ ഈമാൻ നീ സലാമത്താക്കി തരണേ അള്ളാഹ് ഈമാൻ തെറ്റിപ്പോകുന്ന വാക്കുകളെ തൊട്ട് പ്രവർത്തികളെ തൊട്ട് ഞങ്ങളൊക്കെ നീ കാക്കണേ റഹ്മാനെ ഞങ്ങളെ ഭാര്യ മക്കള് മാതാപിതാക്കള് സ്നേഹിതന്മാര് സഹോദരന്മാര് സഹോദരിമാര് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ അള്ളാഹുവെ ഈമാൻ ഞങ്ങള് വലിയ രോഗങ്ങളും വലിയ പ്രയാസങ്ങളും തന്ന ഈമാൻ ഞങ്ങൾ പരീക്ഷിക്കല്ല റഹ്മാനെ ഈമാൻ നീ നിലനിർത്തി തരണേ റഹ്മാനെ ക്ഷമ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ മനസ്സ് നീ നന്നാക്കി തരണം റഹ്മാനെ اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين بفضلك صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم الله سبحانه وتعالى ഇത്രയും സമയത്തിൽ സഹകരിച്ചവർക്കും ഗസ്റ്റിലിരിക്കുന്നവർക്കും ഇതിലേക്ക്
സഹകരിച്ചവരും വന്നവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തനബി തങ്ങളെ സ്നേഹിക്കുന്ന, മുത്തനബിയുടെ സ്വലാത്ത് കൊണ്ട് വിജയിക്കുന്ന, ഇരുലോകം വിജയിക്കുന്ന ആളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു എല്ലാവരും ഉൾപ്പെടുത്തി തെരുമാറാകട്ടെ. ആമീൻ. എല്ലാവരും ഉസീക്കും ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ആമീൻ ആമീൻ. ഇൻഷാ അല്ലാഹ് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാൻ സമയം, കുട്ടികൾ ഇപ്പോൾ ഇറങ്ങും, കുട്ടികളെ കൊണ്ടാക്കൽ നമ്മളെ പണി. ഇൻഷാ അല്ലാഹ് ഫ്രീ ഉള്ളപ്പോൾ പിന്നെ വരണ്ട്. ഉസീക്കും ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും ഇൻഷാ അല്ലാഹ്.